സർവ വിശ്വാസങ്ങളെ ഉടമസ്ഥനാണ് ദൈവം. ദൈവത്തെ കുറിച്ച് വേദപുസ്തകം പറയുന്നു, അഥവാ യേശുവിനെ കുറിച്ച് പറയുന്നു. എബ്രായർ 12:2 വായിക്കുമ്പോൾ ഈസ് ദ ഓതർ ആൻഡ് ദ ഫിനിഷർ ഓഫ് ഫെയ്ത്ത്. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമാണ് യേശു. സോ യേശുവിലാണ് സകല വിശ്വാസവും ഉള്ളത്. യാക്കോബ് 1:17 പറയുന്നു, എല്ലാ നല്ല ദാനവും തികഞ്ഞ വരവും ഉയരങ്ങളിൽ വെളിച്ചങ്ങളെ പിതാവിൽ നിന്ന് ഇറങ്ങി വരുന്നു. സ്തോത്രം. എല്ലാ നല്ല ദാനവും വെളിച്ചങ്ങളെ പിതാവിൽ നിന്ന് ഇറങ്ങി വരുന്നെങ്കിൽ വിശ്വാസം ആര് തരണം? ദൈവം തന്നാലേ പറ്റത്തുള്ളൂ. ഒരു ചർച്ചനോ ഒരു പാസ്റ്റർക്കോ ഒരു പ്രവാചകനോ ആർക്കും വിശ്വാസം തരാൻ പറ്റത്തില്ല. ദൈവമെന്ന് പറയുന്നവനാണല്ലോ ദൈവത്തിന്റെ വചനം. ഇത് അരമാലയിലും മേശപ്പുറത്തിരുന്ന വിശ്വാസം വരത്തില്ല. ഇത് വായിക്കണം, ഇത് വായിക്കണം. ഡെയിലി 3 നേരം ഭക്ഷണം കഴിക്കുന്ന ഒരു ദൈവപൈതൽ 6 അധ്യായമെങ്കിലും വായിക്കുമെന്നാണ് ഒരു ദൈവദാസൻ അഭിപ്രായപ്പെട്ടത്. ഒരിക്കൽ കൂടെ ഞാൻ പറയട്ടെ, സ്തോത്രം. 3 നേരം ഭക്ഷണം കഴിക്കുന്നവർ എത്ര അധ്യായം വായിക്കണം? 6 അധ്യായം ഡെയിലി വായിക്കണമെന്ന്. എന്തിന്? വിശ്വാസം വർദ്ധിപ്പാൻ. വിശ്വാസം വർദ്ധിച്ചാൽ അവിശ്വാസത്തിൽ നിന്ന് പുറത്തു വന്ന് അല്പവിശ്വാസത്തിൽ തങ്ങാതെ വിശ്വാസത്തിൽ വളർന്ന് 4th stage വലിയ വിശ്വാസം. 4th stage വലിയ വിശ്വാസം. 2 കൂട്ടരും നോക്കി കർത്താവ് യേശു കുറിച്ച് പറഞ്ഞു വലിയ വിശ്വാസം. ഭാഗ്യം 2 പേരും യഹൂദന്മാരല്ല. യഹൂദന്മാരെ നോക്കിയാണ് വലിയ വിശ്വാസം പറഞ്ഞെങ്കിൽ നമ്മൾ പുറജാതിയിൽപ്പെട്ട നമ്മൾ പറഞ്ഞേനെ ഇതൊന്നും നമുക്ക് കിട്ടത്തില്ല. യെരുശലേമിലിരിക്കുന്ന യഹൂദന് മാത്രമേ ഈ വലിയ വിശ്വാസം കിട്ടത്തുള്ളൂ, അബ്രഹാമിന്റെ സന്തതിക്ക് മാത്രമേ ഈ വലിയ വിശ്വാസം കിട്ടത്തുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞേനെ. എന്നാൽ ഭാഗ്യം യഹൂദന്മാരെ നോക്കിയല്ല ദൈവം വലിയ വിശ്വാസം എന്ന് പറഞ്ഞത്, പകരം പുറ ജാതിയിൽപ്പെട്ടതായ 2 പേരെ നോക്കിയാണ് ദൈവം പറഞ്ഞത് നിങ്ങളുടെ വിശ്വാസം വലിയ വിശ്വാസം. 2 സ്ത്രീകളെ നോക്കി പറഞ്ഞെങ്കിൽ പുരുഷന്മാർ പറഞ്ഞേനെ ഇത് സ്ത്രീകൾക്കുള്ള സംവരണമാ, റിസർവ്ഡാ, ഇത് സ്ത്രീകൾക്കേ കിട്ടത്തുള്ളൂ. 2 പുരുഷന്മാരെ നോക്കി പറഞ്ഞെങ്കിൽ നമ്മൾ പറഞ്ഞേനെ ഇത് സഹോദരിമാർക്ക് കിട്ടത്തില്ല, സ്ത്രീകൾ സഭയിൽ മിണ്ടാതിരിക്കട്ടെ, ദൈവരാജ്യത്തിന്റെ 2nd category സെക്കൻഡ് ക്ലാസ് സിറ്റിസൺ ആണ് സത്യ സ്ത്രീകളെന്ന്. എന്നാൽ തെറ്റ് പറ്റാത്തവനായ ദൈവം, ബുദ്ധിമാനായ കർത്താവ് ഒരു സ്ത്രീയെയും ഒരു പുരുഷനെയും നോക്കി, അതും പുറജാതിയിൽപ്പെട്ടതായ ഒരു സ്ത്രീയെയും ഒരു പുരുഷനെയും നോക്കി പറഞ്ഞു നിങ്ങളുടെ വിശ്വാസം വലുതാണ്. 1 ശതാധിപനെ നോക്കി കർത്താവ് പറഞ്ഞു ഇസ്രായേൽ പോലും ഇങ്ങനെയുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. ശതാധിപന്റെ വിശ്വാസം വലിയ വിശ്വാസം. മറ്റ് 1 സ്തോത്രം. മത്തായി സുവിശേഷം 15 നിങ്ങൾ വായിക്കുമ്പോൾ അതിൻ്റെ 21-28 വാക്യത്തിൽ ഇതാ കനാന്യ സ്ത്രീ യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരുന്നു. കനാന്യ സ്ത്രീ വിശദീകരിച്ച് ഞാൻ സ്തോത്രം പറഞ്ഞിട്ടുണ്ട്. കനാന്യ സ്ത്രീ യേശുവിൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന് ലോങ് ടൈം, ദീർഘനേരം നിലവിളിച്ച് അമ്മ ആകുന്ന ആ കനാന്യ സ്ത്രീ, ഒരമ്മയാകുന്ന കനാന്യ സ്ത്രീ യേശുവിൻ്റെ പിന്നാലെ കടന്നു വന്നു. എല്ലാ സാക്ഷരതകളും നിങ്ങൾ കേൾക്കുന്നതാണ്, അമ്മമാരുടെ നിലവിളി, അപ്പന്മാരുടെ പ്രാർത്ഥന, അതാണ് തലമുറകളെ അനുഗ്രഹം. ഒരിക്കൽ കൂടെ, അമ്മമാരുടെ നിലവിളിയും അപ്പന്മാരുടെ പ്രാർത്ഥനയുമാണ് തലമുറകളുടെ അനുഗ്രഹം. അല്ലാതെ ബാങ്കിൽ കിടക്കുന്ന 100,000,000,000 അതിനപ്പുറത്ത് കിടക്കുന്നതായ എസ്റ്റേറ്റും പറമ്പും പരിപാടിയും ഒന്നും അല്ല. അപ്പൻ്റെയും അമ്മയുടെയും ദൈവസന്നിധിയിലുള്ള പ്രാർത്ഥനയും നിലവിളിയാണ് തലമുറകളെ അനുഗ്രഹത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്ക് നയിക്കുന്നത്. ഈ അമ്മയും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലവിളിച്ച് കടന്നു വന്നു. അവളുടെ മകൾ ഭൂതഗ്രസ്തിയാണ്. സ്തോത്രം. ദീർഘനേരം അവൾ നിലവിളിച്ച് യേശുവിൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന് അവസാനം അവൾ പറഞ്ഞത് എന്താണ്? ഒരു വെളിപ്പാടാണ്. സ്തോത്രം. നായ്ക്കുട്ടികളും മേശയ്ക്ക് കീഴിൽ നിന്നുള്ള നുറുക്ക് ഭക്ഷിക്കുന്നല്ലോ എന്ന് ആ വിശ്വാസ വചനം കേട്ടപ്പോൾ യേശു അതിശയിച്ച് പറയുന്നു. 28 മത്തായി 15:28 യേശു അവളോട് സ്ത്രീയെ നിന്റെ വിശ്വാസം വലിയത്, സ്ത്രീയെ നിന്റെ വിശ്വാസം വലിയത്.